ഭിദ്ദീസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തട്ടുകട സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 നുള്ളു പെരിഞ്ചീരകം, ഒരു ചെറിയ കഷ്ണം പട്ട, 5-6 കറിയാമ്പൂ ഇവ ഇട്ട ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു 8 വറ്റൽമുളക് കുരു കളഞ്ഞ് 5-10 മിനിറ്റോളം കോരാനായി വെച്ചതാണ്. ഈ വറ്റൽമുളകിന് പകരം നിങ്ങളുടെ കയ്യിൽ പിരിയൻ മുളക് ഉണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കാം. എങ്കിൽ മാത്രമേ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു ചുമന്ന കളറ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി അഥവാ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. കളറിൽ മാത്രമേ വ്യത്യാസം വരത്തുള്ളൂ. ഇനി ഞാൻ 2 പച്ചമുളകാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് 2 എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കൊരു 4 വരെ പച്ചമുളക് എടുക്കാവുന്നതാണ്. ഇനി ഞാനൊരു 3 ചെറിയ ഉള്ളി ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 6 അല്ലി വെളുത്തുള്ളി, ചെറുതായതുകൊണ്ടാണ് ഞാനൊരു 12 അല്ലി എടുത്തിരിക്കുന്നത്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇനി ഒരു നുള്ളു കറിവേപ്പില, ഇനി ഞാനൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഞാനൊരു 1/2 സ്പൂൺ കുരുമുളക്, 1/4 സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഒഴിവാക്കിയിട്ട് കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കാവുന്നതാണ്. അതൊരു 1.5 സ്പൂൺ വരെ ഉപയോഗിക്കാം. ഒരു 1/4 സ്പൂൺ കായപ്പൊടി, നല്ല മണം കിട്ടാനാണ് കേട്ടോ. ഇനി 1 സ്പൂണോളം വിനാഗിരി, ഇതിന് പകരം നിങ്ങൾക്ക് 1 സ്പൂൺ നാരങ്ങ നീര് ഉപയോഗിക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ്, 2 സ്പൂൺ വെളിച്ചെണ്ണ. ഇനി ഇത് നന്നായി മിക്സിയിൽ അരച്ചെടുക്കണം, നല്ല പേസ്റ്റ് ആക്കണം. ഇവിടെ ഞാൻ 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. വലിയ കഷ്ണമായും ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ടുണ്ട്. ഇനി ഈ അരപ്പിലേക്ക് നമുക്ക് എന്തെങ്കിലും എരിവോ പുളിയോ ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ആഡ് ചെയ്യുക. അതിലോട്ട് അരപ്പൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. ആ വരഞ്ഞിരിക്കുന്ന ഭാഗത്തോട്ടൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കണം. ഇനി ഇത് നിങ്ങൾക്കൊരു 15 മിനിറ്റ് വരെ കുറഞ്ഞത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം മാത്രം നിങ്ങളിത് ഫ്രൈ ചെയ്യുക. വളരെ നേരത്തെ ഈ ഒരു അരപ്പ് പുരട്ടി വെക്കാൻ പറ്റുമെങ്കിൽ അത് അത്രത്തോളം ടേസ്റ്റി ആയിരിക്കും. ഞാനിതൊരു 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ തീ വളരെ കുറച്ചിട്ടിട്ട് വേണം ആ ചിക്കൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അത് വെന്ത് വരുന്ന വരെയും ഈ തീ വളരെ കുറച്ച് മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് വേവത്തുമില്ല, തീ കൂടിപ്പോയാൽ വേവത്തുമില്ല. മാത്രമല്ല അത് പെട്ടെന്ന് കരിഞ്ഞും പോവും. അതിലേക്ക് എണ്ണയിലേക്ക് ഇടുമ്പോൾ സൂക്ഷിക്കണം, എണ്ണ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഞാനിതൊരു ഏകദേശം ഒരു 20 മിനിറ്റോളം തിരിച്ചും മറിച്ചിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി വെന്തതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. കട്ടിയാവാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാ അടുത്ത ബാക്കിയുള്ള കഷ്ണങ്ങളും കൂടി നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. താങ്ക് യു.